കൂട്ടുകാരെ, അപ്പൊ നമുക്കിന്നൊരു വെറൈറ്റി റെസിപ്പി കണ്ടാലോ. അപ്പൊ ഫ്രൂട്ട് ബോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കിന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ അതിനായിട്ട് തലേ ദിവസം കുറച്ച് ചിയാ സീഡ് എടുത്ത് പാലിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കാണുന്നത്. ഒരു ബൗൾ എടുത്ത് ഞാൻ ഈ ചിയാ സീഡും പാലിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിനായിട്ട് കുറെ ഫ്രൂട്ട്സ് ആവശ്യമുണ്ട്. എല്ലാ ഫ്രൂട്ട്സും ചെറുതായിട്ട് അരിയണം. ഞാൻ കുറച്ച് ഞാലിപ്പൂവൻ ചേർക്കുന്നുണ്ട്, ഗ്രീൻ ആപ്പിൾ, റെഡ് ആപ്പിൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മാതള നാരങ്ങ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് മാംഗോ ഉണ്ടെങ്കിൽ മാംഗോ ഒക്കെ ആഡ് ചെയ്യാം. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ കാഷ്യൂനട്ടും അതുപോലെ തന്നെ ഡേറ്റ്സും ബദാമും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൂട്ട് ബോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. സൂപ്പർ ഐറ്റം ആണ്. നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിലും നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. അപ്പം നമുക്ക് നാളെ പുതിയൊരു ഐറ്റമായിട്ട് കാണാൻ.